പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിൽപ്പനക്കുള്ള ട്രാക്ടറാണ്. വിഞ്ച് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. 2020 മോഡല് മഹീന്ദ്ര 575Di യുവോ 45 HP കാറ്റഗറിയിൽപ്പെട്ട ട്രാക്ടറാണ്. എറണാകുളം ലൊക്കേഷനിലാണ് ട്രാക്ടർ ഉള്ളത്. പവർ സ്റ്റിയറിങ്, ഓയിൽ ബ്രേക്ക്, ഡുവൽ ക്ലച്ച് എന്നിങ്ങനെയാണ് ഇതിൻ്റെ ഓപ്ഷൻസുകൾ. 850 ഹവറാണ് ഈ ട്രാക്ടർ യൂസ് ചെയ്തിട്ടുള്ളത്. 3 പീസായിട്ടാണ് ഇതിൻ്റെ ചേസിസ് ഉള്ളത്. നമുക്ക് അഴിച്ചു മാറ്റാനൊക്കെ വളരെ എളുപ്പമാണ്. ഹെവി ഡ്യൂട്ടി വിഞ്ചാണ് ഇതിന്മേൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ വിളിക്കുക 9388 111 775. 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. എറണാകുളം ലൊക്കേഷനിലാണ് ട്രാക്ടർ ഉള്ളത്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.